ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ജലദോഷത്തിനും കഫക്കെട്ടിനും പനിക്കുമൊക്കെ ഉള്ള ഒരു ഒറ്റമൂലിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ചുക്ക് ചെറിയ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ഉണങ്ങുന്നതാണ് ചുക്ക്. കുരുമുളക് ഒരു 3 ടീസ്പൂണോളം എടുത്തു. ഇനി ചെറിയ 2 കുഞ്ഞു കറുവാപ്പട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതിട്ടു. ഒരു 5-6 കഷ്ണം ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തത്. ഇനി പനങ്കൽക്കണ്ടം ഇത്രയാണ് ഇട്ടത്, 1 സ്പൂണോളം വരും. 1/2 സ്പൂണോളം ജീരകം. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്കൊരു സോസ് പാൻ വെച്ചിട്ട് ഞാൻ 1 മഗ് വെള്ളത്തിലാണ് ഇത് തയ്യാറാക്കുന്നത്. അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും ചുക്കും വെളുത്തുള്ളിയും പനങ്കൽക്കണ്ടമാണ് എടുത്തിരിക്കുന്നത്, ജീരകവും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കൃഷ്ണ തുളസി, അതായത് ചുമന്ന തുളസിയില്ലേ, അതിൻ്റെ ഇലയാണ് ഞാൻ നന്നായി കഴുകി എടുത്തു വച്ചിരിക്കുന്ന, 1 പിടിയോളം ഇട്ട് കൊടുത്തു. ഇനി ഒരു ചെറിയ കഷ്ണം കൊടംപുളി, വാളംപുളിയല്ല കൊടംപുളി തന്നെ ഇടണം. എന്നിട്ട് ഇത് നമുക്ക് ചെറിയ തീ വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി ചെറിയ തീ. നമ്മൾ എടുക്കുന്ന എത്ര അളവ് വെള്ളമാണോ അതിൻ്റെ നേർപകുതിയാകണം ഈ നമ്മളുണ്ടാക്കുന്ന കാപ്പിക്ക്. ഇത് നമ്മൾ കാപ്പിപ്പൊടിയൊന്നും ഇടുന്നില്ല, പക്ഷേ ആ കളറ് വരും നമുക്ക് ഇത് വെന്ത് ഇറങ്ങിക്കഴിയുമ്പോൾ. ഇത് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് കൽക്കണ്ടം ഉള്ളെങ്കിൽ അത് ചേർക്കാം. പഞ്ചസാര ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൽക്കണ്ടോ പനങ്കൽക്കണ്ടോ ചേർക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ തിളപ്പിച്ച് പറ്റിച്ചിത്രയാക്കി. ഇത് 1 സ്പൂൺ കഴിച്ചാൽ മതി. കഫക്കെട്ടും ചുമയൊക്കെ ശേഷം മാറും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായെന്ന് തോന്നിയാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.